നമസ്കാരം. നമ്മുടെ പി സി ജോർജിനെതിരെ രണ്ടാമത് അദ്ദേഹം വെണ്ണലയിൽ നടത്തിയ ഒരു പ്രസംഗം, അത് വിദ്വേഷ പ്രസംഗമാണ് എന്ന രീതിയിൽ നമ്മുടെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ആ കേസിൽ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം ഇന്ന് സെഷൻസ് കോടതി തള്ളിയിരിക്കുകയാണ്, അപേക്ഷ തള്ളിയിരിക്കുകയാണ്. ഇനി അദ്ദേഹം തിങ്കളാഴ്ച ഹൈക്കോടതിയെ മുൻകൂർ ജാമ്യത്തിനായി സമീപിക്കും എന്നാണ് അറിയുന്നത്. അതായത് നമ്മുടെ ഈ നമ്പർ വൺ കേരളത്തിൽ, ഇന്ത്യയിൽ ഏറ്റവുമധികം സാക്ഷരതയുള്ള ഒരു സംസ്ഥാനമാണ്, ഈ സംസ്ഥാനത്ത് വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ, പ്രസംഗിക്കുമ്പോൾ, എന്തെങ്കിലും വിളിച്ചു പറയുമ്പോൾ ഒക്കെ എന്തിനേറെ പറയുന്നു സ്വന്തം വീട്ടിനുള്ളിൽ നാല് ചുവരുകൾക്കുള്ളിൽ നിന്ന് വരെ പറയുന്നത് സൂക്ഷിച്ചു വേണം, ഇല്ല എങ്കിൽ കേസാണ്. കാരണം ഇവിടെ ഭരിക്കുന്നത് നവോത്ഥാന നായകനായ ഇരട്ടച്ചങ്കനാണ്. അതുകൊണ്ട് ഹിന്ദുക്കൾ പ്രത്യേകിച്ചും എന്തെങ്കിലും സംസാരിക്കുമ്പോഴോ പ്രസംഗിക്കുമ്പോഴോ ഒരു കരുതൽ എടുത്തിരിക്കുന്നത് നല്ലതാണ്. ഹിന്ദുക്കളും ഇപ്പോൾ ക്രിസ്ത്യാനികളും അതിൽ പെടുന്നുണ്ട്. ഹിന്ദുക്കളിൽ നിന്നും ക്രിസ്ത്യാനികളിൽ നിന്നും ഒരു വിഭാഗത്തിന് അതിൽ എക്സെപ്ഷനുണ്ട്. അതായത് സഖാക്കളായ ഹിന്ദുക്കൾ അല്ലെങ്കിൽ സഖാക്കളായ ക്രിസ്ത്യാനികൾ. മുസ്ലിങ്ങൾക്ക് എന്തു വേണം പറയാം, പ്രത്യേകിച്ചും അല്പം തീവ്രവാദമുള്ള മുസ്ലിങ്ങൾക്കാണെങ്കിൽ സംസാരിക്കുന്നതിൽ യാതൊരു നിയന്ത്രണവുമില്ല. വെറുതെ പറയുന്നതല്ല. നമ്മുടെ ആക്ഷൻ ഹീറോ ബിജു എന്ന ചിത്രത്തിൽ നിവിൻ പോളി അഭിനയിച്ച ഒരു കഥാപാത്രത്തിൻ്റെ ഒരു ഡയലോഗുണ്ട്. അല്ലയോ മഹാനുഭാവ, താങ്കൾ എന്തിനാണ് ഈ യുവതിയുടെ നിതംബത്തിൽ കരതലമർത്തിയത് എന്നൊക്കെ ഒരു ഡയലോഗ് നമുക്കറിയാമല്ലോ. ആ ടൈപ്പ് ഡയലോഗ് മാത്രമേ ഇവിടെ പറയാവൂ, പ്രത്യേകിച്ചും ഹിന്ദുക്കൾ. ഇല്ല എങ്കിൽ പണി വാങ്ങും എന്ന് പി സി ജോർജിൻ്റെ അനുഭവത്തിൽ നിന്ന് നമ്മളെല്ലാം പഠിച്ചതാണ്. പാവം ജാമ്യത്തിനായി കോടതികളായ കോടതികൾ മുഴുവൻ കയറിയിറങ്ങുകയാണ്. മറ്റൊരാളുടെ ഒരു വാചകം വായിക്കാം. ഗ്യാൻവാപ്പി വിഷയത്തിലാണ്. വാട്ടർ ഫൗണ്ടെയിൻ കണ്ടാൽ കളഞ്ഞുപോയ കല്യാണ സാധനമാണെന്ന് തോന്നുന്നത് ഒരുതരം മാനസിക രോഗമാണ്. അവതാരങ്ങളുടെ കല്യാണ സാധനം മര്യാദയ്ക്ക് സൂക്ഷിക്കാൻ പറയണം എന്നൊക്കെയാണ് ഈ മഹാനുഭാവൻ എഴുതിയിരിക്കുന്നത്. ആരാണ് എന്നറിയണ്ടേ? ഗ്യാൻവാപ്പി വിഷയത്തിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ സംസ്ഥാന സെക്രട്ടറി സി എ റൌഫിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റാണിത്. സി എ റൌഫ് പോപ്പുലർ ഫ്രണ്ടിൻ്റെ സംസ്ഥാന സെക്രട്ടറി, ആ സംഘടനയുടെ സംസ്ഥാന നേതൃത്വത്തിലുള്ള ഏറ്റവും മുതിർന്നയാളാണ്, അല്ലെങ്കിൽ ഏറ്റവും അധികാരമുള്ളയാളാണ് ഈ പറയുന്നത് എന്നോർക്കണം. നവോത്ഥാന കേരളത്തിലാണ്, പഴയ നേരത്തെ പറഞ്ഞ അതേ കേരളത്തിലാണ് പറയുന്നത്. പറയുന്നത് ആരെ എന്നറിയാമല്ലോ? ഹിന്ദു ദേവീദേവന്മാരെ, അവരുടെ ദൈവസങ്കല്പത്തെ, അവരുടെ ഈശ്വരവിശ്വാസത്തെ, മൊത്തത്തിൽ കേരളത്തിലെ ഒന്നാകെയുള്ള ഹിന്ദുക്കളെ ഹറാമായി കണ്ടുകൊണ്ടുള്ള ഒരു പ്രസ്താവനയാണ്. പബ്ലിക്കായിട്ട് പറഞ്ഞതാണ്, ഫേസ്ബുക്കിലാണ് എഴുതിയത്, സ്വന്തം ഐ ഡിയിൽ നിന്ന് നേരിട്ട് എഴുതിയതാണ്. അതിനുള്ള ധൈര്യം ഇന്നവർക്ക് ഭരണകൂടം കൊടുക്കുന്നുണ്ട്. ഹിന്ദു ദേവീദേവന്മാരെ അധിക്ഷേപിക്കുക, ഹിന്ദുക്കളെ അധിക്ഷേപിക്കുക, മതം പറഞ്ഞ് 100% കൃത്യമായ വർഗീയ വിഷം ചീറ്റുക. ഇത് ഏത് ഐ പി സി സെക്ഷനിൽ വരണം എന്ന് പിണറായി വിജയന് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷേ കേസ് എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എടുക്കില്ല. കാരണം മതസ്പർദ്ധയാണ്, ഹിന്ദുക്കളെയാണ് അധിക്ഷേപിക്കുന്നത്. തിരിച്ചായിരുന്നെങ്കിൽ കാണാമായിരുന്നു. പാവപ്പെട്ട ഒരു കാർട്ടൂണിസ്റ്റ് എന്തോ പടം വരച്ചതിന് അത് നബിയെയാണ് ഉദ്ദേശിച്ചത്, നബിയെ മാത്രമാണ് ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ തല വെട്ടിക്കളഞ്ഞ പാർട്ടീസാണ്. മാത്രമല്ല, നമ്മുടെ മലയാളക്കരയിലെ മാഷിൻ്റെ കൈ വെട്ടിക്കളഞ്ഞു, നബിയെക്കുറിച്ചെന്തോ ചോദ്യം ചോദിച്ചു എന്നാണ് ആരോപണം. ഇങ്ങനെ മതനിന്ദ ആരോപിച്ചുകൊണ്ട് ലോകമെമ്പാടുമുള്ള പാവങ്ങളെ കൊന്നെടുക്കുന്ന ആളുകളാണ് വളരെ ഗുരുതരമായ മതനിന്ദ, പ്രത്യേകിച്ചും ഹിന്ദു ദേവീദേവന്മാരെ. ഈ രാജ്യത്ത് 80% ഹിന്ദുക്കളാണ് എന്നോർക്കുക. ആ ദേവീദേവന്മാരെ പച്ചയ്ക്ക് തെറി പറയുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് ഈ സാംസ്കാരിക കേരളത്തിൻ്റെ മടിത്തട്ടിൽ ഇങ്ങനെ എഴുതി വിടുന്നത്. കേസില്ല. പി സി ജോർജിൻ്റെ വാചകം ഇനി ഇഴകീറി പരിശോധിച്ചാലേ മതവിദ്വേഷം അതിൽ കണ്ടെത്താനാകൂ എന്നാണ് അദ്ദേഹത്തിന് ജാമ്യം കൊടുത്ത ജഡ്ജി പറഞ്ഞത്. മതവിദ്വേഷമോ എന്താണ്? ഈ പറഞ്ഞതിൽ എന്താണ് മതവിദ്വേഷം? ഈ പറയുന്ന കുറ്റം, FIR എഴുതിയിരിക്കുന്ന കുറ്റം തെളിയിക്കാൻ കഴിയുന്നില്ല എന്നാണ് ജഡ്ജി പറഞ്ഞത്. വീണ്ടും അദ്ദേഹത്തിനെതിരെ പുറകെ നടന്ന് വീണ്ടും ഒരു കേസ് തലയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? ഹിന്ദു പക്ഷത്ത് നിൽക്കുന്നത് കൊണ്ടാണ്, ദേശീയതയ്ക്ക് അനുകൂലമായി സംസാരിക്കുന്നത് കൊണ്ടാണ്,
ഇവിടത്തെ ജിഹാദി ഇടത് ഇക്കോസിസ്റ്റത്തിനെതിരെ ദേശവിരുദ്ധ പ്രവർത്തനത്തിനെതിരെ ശബ്ദിക്കുന്നത് കൊണ്ടാണ് കേരളത്തിലെ മാതാപിതാക്കളുടെ അരുമയ്ക്കരുമയായ പെൺകുഞ്ഞുങ്ങളെ വലവീശി പിടിക്കുന്ന ലൗ ജിഹാദികൾക്കെതിരെ സംസാരിച്ചതിനാണ് പി സി ജോർജിനെതിരെ ഈ വേട്ടയാടൽ. പക്ഷേ ഇത്തരം ആളുകൾക്ക്, ഇത്തരം മൃഗങ്ങൾക്ക് എന്തും എഴുതിവിടാം, എന്തും പ്രസംഗിക്കാം, എന്തും ചെയ്യാം. കാരണം ഇന്ന് ആലപ്പുഴയിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ റാലി നടക്കുകയാണ്. അതിന് പ്രതിരോധം ഉയർത്തിക്കൊണ്ട് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ശൗര്യ യാത്രയും നടക്കുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹം വീണ്ടും എഴുതുന്നത് നോക്കുക, ഹിംസാത്മക ഹിന്ദുത്വത്തിനെതിരെ ഷാൻ്റെ സുഖനിദ്രയ്ക്ക് ചാരെ അറബിക്കടലിൻ്റെ ഓരത്ത് ഇൻഷാ അള്ളാ ജനങ്ങൾ ഒത്തുചേരും എന്നാണ് എഴുതിയിരിക്കുന്നത്. ആലപ്പുഴയിലെ ഇന്നത്തെ റാലിയെക്കുറിച്ചാണ്. നമ്മുടെ ബി ജെ പി നേതാവായ ശ്രീനിവാസൻ, അദ്ദേഹം ബി ജെ പി നേതാവ് ആയിക്കോട്ടെ മറ്റാരുമായിക്കോട്ടെ, അദ്ദേഹം ആദ്യമായി ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കയറി ഭാര്യയ്ക്കും അമ്മയ്ക്കും കുട്ടികൾക്കും മുന്നിൽ നിർത്തി മുണ്ടുരിഞ്ഞ് കുടുംബാംഗങ്ങളെ വാൾമുനയുടെ മുന്നിൽ നിർത്തി തല കൂടം കൊണ്ടടിച്ച് പൊട്ടിച്ച് മുഖം വെട്ടി വികൃതമാക്കിയാണ് കൊലപ്പെടുത്തിയത്. അതായത് ഇതൊരു സന്ദേശമാണ് സമൂഹത്തിൽ ഭൂരിഭാഗം വരുന്ന ജനത എന്ന് നമ്മൾ വിളിക്കുന്ന ഹിന്ദുക്കൾക്കെതിരെ ഉള്ള ഒരു മുന്നറിയിപ്പാണ്. ഞങ്ങൾ എന്തും ചെയ്യും, ചോദിക്കാനോ അല്ലെങ്കിൽ എതിർക്കാനോ വന്നാൽ ഇതായിരിക്കും ഫലം എന്ന ഭയപ്പാട് സമൂഹത്തിലുണ്ടാക്കുക എന്നതാണ് ഉദ്ദേശം. ഇവർക്ക് കൊല്ലാം, ക്രൂരമായി വെട്ടിക്കൊല്ലാം, തലയടിച്ച് പൊട്ടിക്കാം, വീണ്ടും അവരുടെ ബന്ധുക്കളെയും അവരുടെ സുഹൃത്തുക്കളെയും നോക്കി കൊഞ്ഞനം കുത്താം, ഇത്തരം വർഗീയ വിഷം എഴുതിവിടാം. ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. മറ്റുള്ളവർ നേരത്തെ പറഞ്ഞതുപോലുള്ള ഡയലോഗുകൾ മാത്രം പറയുകയും ചിന്തിക്കുകയും ചെയ്യുക. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.